What's up guys, welcome back. So പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കിടക്കാശിയുള്ള കുറുതിയും ടോപ്പിക്കിനെ കുറിച്ച് നോക്കാൻ വേണ്ടിയിട്ടാണ്. സോ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ OB33 അപ്ഡേറ്റിനെ കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. സോ ആ അപ്ഡേറ്റ് എന്നാണ് വരാനായിട്ട് പോകുന്നത്, സോ അതുമാത്രമുള്ള എന്തൊക്കെ ഐറ്റംസാണ് വരാനായിട്ട് പോകുന്നത്, പുതിയ ഇൻക്യുബേറ്റർ, പുതിയ പെറ്റിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ കിടക്കാശിയുള്ള കുറെ അധികം ഐറ്റംസ് നമുക്കൊരു OB33 അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമിഴിൽ കണ്ട പോലെ നമുക്ക് പുതിയ ഒരു എവല്യൂഷൻ ഗണ്ണ് വരാനായിട്ട് പോകുന്നുണ്ട്. സോ അതെല്ലാം നിങ്ങളിപ്പം കണ്ടുപോലെ തന്നെ ആ ഒരു ഗണ്ണാണ്. ഓക്കെ, എന്തായാലും കേസ് ആ ഒരു ഗണ്ണിനെ കുറിച്ച് നമ്മൾ നോക്കുന്നുണ്ട്. എൻ്റെ ഫസ്റ്റ് ലുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. പുതിയതായിട്ട് വരാൻ പോകുന്ന പെറ്റ് എന്താണ്, അതിൻ്റെ എബിലിറ്റി എന്താണ്, അതിന് വരാൻ പോകുന്ന പുതിയ സ്കിൻസിനെ കുറിച്ച് നോക്കുന്നുണ്ട്. എന്തായാലും കേസ് കിടക്കാശിയുള്ള ഒരു വീഡിയോ ആയിരിക്കും, നിങ്ങൾ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഓക്കെ, സോ അതിന് മുമ്പിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് നോക്കണം വെച്ചാൽ അമ്മരെ നേരെ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എന്നിട്ട് ഒരു ബെൽ ബട്ടൺ ഓൺ ആക്കി നമ്മുടെ ഫാമിലി പ്ലേ ബട്ടൺ കിട്ടിയ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് നമ്മൾ അധികം വീഡിയോസും കാര്യങ്ങളൊന്നും വിട്ടിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ ചെയ്തിട്ട്, സോ അതുകൊണ്ട് തന്നെ നല്ലിങ്ങനെ നോട്ടിഫിക്കേഷൻ പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഒരു ഓക്കെ. എന്തായാലും നിങ്ങൾ ഫുൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് കുട്ടി തന്നെ പറഞ്ഞില്ല, എടുപ്പിക്കുന്നില്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം വെൽക്കം ബാക്ക്. നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കാനായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ OB33 അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാൻ പോകുന്ന ആ ഒരു ഗൺ ഇൻക്യുബേറ്ററിനെ കുറിച്ചാണ്. മനസ്സിലായി, ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഒരു പരാഫലിൻ്റെ ഇൻക്യുബേറ്ററാണ് വരാനായിട്ട് പോകുന്നത്. നാല് സ്കിൻസ് ആണ് വരാനായിട്ട് പോകുന്നത്. നാലിൻ്റെയും പേര് കൂടി കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോൺ അൺഡൈങ്, വിൻഡ് ഡ്രിഫ്റ്റ് അൺഡൈങ്, ഫയർ സ്പാർക്ക് അൺഡൈങ്, പിന്നെ ഫ്ലെയിംസ് അൺഡൈങ്. ഓക്കെ, എന്തായാലും കേസ് ഈ നാല് സ്കിൻസാണ് ഏറ്റവും പുതിയതായിട്ടാണ് ഈ ഒരു ഇൻക്യുബേറ്ററിനടുത്തോട് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവുക. എന്തായാലും കേസ് ആ ഒരു ഇൻക്യുബേറ്ററിനെ കുറിച്ച് ഗൺ സ്കിന്നാണ് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നാല് ഗൺ സ്കിന്നാണ് വരാനായിട്ട് പോകുന്നത്. സോ എൻ്റെ ആക്ടിവിറ്റീസോ കാര്യങ്ങളൊന്നും ഇതുവരെ നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടില്ല. മറ്റേ നമുക്ക് ഒരു ഇൻക്യുബേറ്റർ കൂടാതെ തന്നെ പുതിയൊരു പെറ്റ് വരുന്നുണ്ട്. അതിൻ്റെ പേരെന്ന് വെച്ചാൽ സാസിൽ എന്നാണ്. ഓക്കെ, അപ്പം ചെമ്മറി അടിപൊളിയായ കിടക്കാഴ്ചയുള്ള ഒരു പെറ്റാണ്. സോ ഇന്ന് വെച്ചാൽ ഒരു വൂൾഫ്, അതായത് ഒരു ചെന്നായയുടെ തീമിലാണ് ഇത് വന്നേക്കുന്നത്. മച്ചമാരെ ഇതിൻ്റെ എബിലിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ഇൻഹെയിലർ മാത്രമല്ല മെഡിക്കിറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു എബിലിറ്റിയാണ് ഇതിന് വന്നേക്കുന്നത്. മച്ചമാരി ഇപ്പം ഇതിൻ്റെ എബിലിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരു കൃത്യമായിട്ടൊരു എബിലിറ്റി നമുക്ക് പറയാൻ പറ്റത്തില്ല, എന്നാലും കേസ് പറഞ്ഞു തരാം. സോ നമ്മൾ ഒരു മെഡിക്കേറ്റോ അല്ലെങ്കിൽ ഒരു ഇൻഹെയിലറോ യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ഇൻഹെയിലറോ അല്ലെങ്കിൽ ഒരു മെഡിക്കേറ്റോ കൂടി നമുക്ക് അധികം, അതായത് കേസ് അഡീഷണൽ ആയിട്ട് ഒരെണ്ണോട് കിട്ടാനായിട്ട് നമുക്ക് അവിടെ ചാൻസ് വരുന്നുണ്ട്. അപ്പോൾ കേസ് ഇതാണ് ഇതിൻ്റെ ഒരു എബിലിറ്റി എന്ന് വെച്ചാൽ, നമുക്ക് അറിയാൻ സാധിച്ച ആ ഒരു എബിലിറ്റി എന്ന് വെച്ചാൽ. ഇപ്പം അതിൻ്റെ ഒരു സാസിൽ എന്ന് പറയുന്ന താണ്ടി ഒരു പെറ്റിൻ്റെ ആ ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഈ രണ്ട് സ്കിൻസുമാണ് നമുക്കിപ്പം കിട്ടിയേക്കുന്നത്. ആ ഒരു സ്കിന്നിൻ്റെ ആ ഒരു ഫസ്റ്റ് ലുക്കാണ് ഇവിടെ വന്നേക്കുന്നത്. അതുമാത്രമല്ല നിങ്ങൾക്ക് ആ ഒരു സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാവും ഇതെന്ന് വെച്ചാൽ ഒരു ചെന്നായാണ്. ഓക്കെ, എന്തായാലും കേസ് അതിൻ്റെ തൊട്ട് തീമിലാണ് വന്നേക്കുന്നത്. ഈ ഒരു കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. അതുമാത്രമല്ല അടുത്തായിട്ട് നമുക്ക് വരാൻ പോകുന്ന ആ ഒരു റാങ്ക് റിവാർഡ്. ഓക്കെ, എന്തായാലും കേസ് നമ്മുടെ ആ ഒരു CS റാങ്ക് റിവാർഡ് മാത്രമല്ല നമ്മുടെ അല്ലാത്ത റാങ്കിൻ്റെ റിവാർഡും കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. നമുക്കൊരു P90 സ്കിന്നും മാത്രമല്ല ഒരു ഗോൾഡൻ സ്കാറിൻ്റെ സ്കിന്നുമാണ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ കിട്ടാനായിട്ട് പോകുന്നത്. അപ്പോൾ കേസ് ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. അടുത്ത സീസൺ തൊട്ട് നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടും കൊണ്ടൊന്നും നമ്മുടെ OB33 അപ്ഡേറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും തീരുന്നില്ല. വരും ദിവസങ്ങളിൽ നിങ്ങളെ ഫുള്ളി വീഡിയോ ചെയ്ത് കാണിക്കുന്നുണ്ടാവും. നമ്മൾ ഇങ്ങനെ കാണിക്കുന്ന ഒരു കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്കാണെങ്കിൽ അധികം മനസ്സിലാവത്തില്ല, മാത്രമല്ല കൂടുതൽ കാണിച്ച് നിങ്ങൾക്ക് ബോറും അടിക്കും. ഓക്കെ, സോ അതുകൊണ്ടാണ് വരും ദിവസങ്ങളിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളെ കാണിക്കുന്നത്. മച്ചന്മാരെ കുറേ ഐറ്റംസ് വരുന്നുണ്ട്, നമുക്ക് സ്കൂട്ടറും കാര്യങ്ങളൊക്കെ വെഹിക്കിളായിട്ട് തന്നെ വരുന്നുണ്ട്. മച്ചന്മാർ നമ്മുടെ OB33 എന്നാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു അസംഷൻ വെച്ചിട്ട് March 23 ആയിരിക്കും. ഓക്കെ, എന്തായാലും March 23 തന്നെ നമുക്ക് ഈ ഒരു പാച്ച് അപ്ഡേറ്റ് വരുന്നുണ്ടാവും. നമ്മുടെ OB33 എന്ന് പറയുന്ന ആ ഒരു ഗ്രാൻഡ് പാച്ച് അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ഗോൾഡ് റയൽ മാറിയിട്ട് പുതിയൊരു ഗോൾഡ് റയൽ വരുമ്പോഴായിരിക്കും നമുക്ക് പുതിയൊരു പാച്ച് അപ്ഡേറ്റ് വരുന്നത്. അപ്പം കേസ് അതിൻ്റെ ഒരു ഡേറ്റ് ഒരു കൺസിഡർ ചെയ്തിട്ടാണ് നമുക്ക് ഈ ഒരു ഡേറ്റ് അസംഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്തായാലും കേസ് ഈ ഒരു കാര്യം ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന, അതായത് കേസ് നമ്മുടെ തമിഴിൽ കണ്ടുപോലെ തന്നെ നമുക്ക് പുതിയൊരു എവല്യൂഷൻ ഗണ്ണ് വരുന്നുണ്ട്. അത് നിങ്ങൾ തമിഴിൽ കണ്ടുപോലെ തന്നെ നമ്മുടെ M1887 എന്ന് പറയുന്ന ആ ഒരു ഗണ്ണിന് നമുക്ക് ഏറ്റവും പുതിയതായിട്ട് വരാൻ പോകുന്നതെന്ന് വെച്ചാൽ M4A1 മാത്രമല്ല നമ്മുടെ ഒരു ഫാമസിനുമാണ്. സോ അത് കഴിയുമ്പോഴത്തേക്കും ആയിരിക്കും നമുക്ക് ഈ ഒരു ഗൺ കാണാൻ പറ്റുന്നുണ്ടാവുക. സോ ഇന്ന് വെച്ചാൽ നമ്മുടെ M1887 വരാൻ പോകുന്ന ആ ഒരു ഗണ്ണാണ്. എന്തായാലും കേസ് ഗണ്ണല്ല, ഗൺ സ്കിന്നാണ്. ഓക്കെ, എന്തായാലും കേസ് ഇങ്ങനത്തെ ഒരു തീമിലടിക്കും നമുക്ക് വരാനായിട്ട് പോകുന്നു. സോ എന്തായാലും വെച്ചമാരെ നമുക്ക് ഈ ഒരു മാർച്ച് മാസം തന്നെ, അതായത് കേസ് March 19 തന്നെ നമുക്ക് നമ്മുടെ ആ ഒരു എവല്യൂഷൻ ഫാമസ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, എന്തായാലും കേസ് പുതിയതായിട്ട് ഇങ്ങനത്തെ ഒരു ഗൺ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഒരു അഭിപ്രായം വെച്ചിട്ട് കൊണ്ടുവന്നാൽ നൈസായിരിക്കും. ഒന്നാമത് കാണുന്നതെന്ന് ചോദിച്ചാൽ
M1887 എന്ന് വെച്ചാൽ തന്നെ നല്ലൊരു ഡെഡ്ലിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഗണ്ണാണ്. സോ അതിൻ്റെ കൂടെ തന്നെ ആണെങ്കിൽ ഒരു എവല്യൂഷൻ ഒരു സ്കിന്നും കൂടി കൊണ്ടുവന്നാൽ നല്ല ഇങ്ങനെ പൊളിക്കുന്നുണ്ടാവും. ഓക്കെ, എന്തായാലും ഇവർക്ക് നല്ല ഇങ്ങനെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. സോ കൂടുതൽ അപ്ഡേറ്റ് അറിയും തോറും നിങ്ങളെ തീർച്ചയായിട്ടും വീഡിയോസ് ചെയ്ത് അറിയിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. വൈകാതെ തന്നെ തുടർന്നും വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. ഓക്കെ, എന്തായാലും അത് നിങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ താണ്ടി ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അത് മാത്രമല്ല ആ ഒരു ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൾ ഓഫ് ചെയ്ത് വെക്കുക. മാത്രമേ നിങ്ങൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ തുടർന്നും കാണാനായിട്ട് പറ്റത്തുള്ളൂ. അത് മാത്രമുള്ള മനുഷ്യന്മാർ നിങ്ങൾ ഇതുവായിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നേരെ പോയി ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി തൊട്ട് അതിനകത്തോട് തന്നെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്ഡേറ്റ് ആകുന്നതായിരിക്കും നിങ്ങളെ. സോ ഇന്നൊരു വീഡിയോ ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു, ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചേക്കുക. സോ അടുത്തൊരു വീഡിയോ കൂടി കാണുന്നതായിരിക്കും. എക്സ് മീസ് ഓൾ ഗെയിം എ സൈനിങ് ഓഫ് പബ് ഗെയിംസ്. ലവ് യു ആൾ. പീസ് ഔട്ട്.